പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാണ്. ഇത് മുഴുവനും ഒരു കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി, പക്ഷെ ഒരുപാട് സാധനങ്ങൾ ഞാൻ പോലും കാണാത്ത, നമ്മളിൽ പലരും കാണാത്ത, മൺമറഞ്ഞു പോയ സാധനങ്ങളാണ്. അത് ശേഖരിച്ച് വെച്ചിരിക്കുന്നത് ചെറുതുരുത്തി നമ്മുടെ കലാമണ്ഡലത്തിൻ്റെ അടുത്താണ്. വിജയേട്ടൻ ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. വിജയേട്ടൻ കുറേ വർഷങ്ങളായി ഇത് കാത്തു സൂക്ഷിക്കുകയാണ്. നേരത്തെ വീട്ടിലായിരുന്നു, ഇപ്പോൾ അതൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് എല്ലാവർക്കും വന്ന് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടി ചെയ്തിരിക്കുകയാണ്. ഒരുപാട് സാധനങ്ങൾ ഉണ്ടോ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അതിൻ്റെ പേരെന്താണ്, അതിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വിജയേട്ടൻ അല്ലേ? വിജയേട്ടൻ ചെറുതുരുത്തി സ്വദേശി തന്നെയാണോ? ചെറുതുരുത്തി. ഓക്കെ, എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാനുള്ളൊരിത്? നമ്മളെന്ന് വെച്ചാൽ പഴമക്കാരെന്ന് ഓർമ്മിക്കാനും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടാണ്. നമ്മുടെ സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം നടുക, പ്രകൃതി സംരക്ഷിക്കുക. യന്ത്രങ്ങളും പ്ലാസ്റ്റിക്കും ഇല്ലാത്ത കാലഘട്ടത്തിൽ ആരോഗ്യമുള്ളൊരു ജനത ജീവിച്ചിരുന്നു. മനുഷ്യനും പ്രകൃതിയുമായി കാർഷിക രംഗത്ത് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ഓർമ്മ എന്നുള്ളൊരു സന്ദേശം പകർന്നുകൊണ്ടാണ് എൻ്റെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. എത്ര വർഷമായി നമ്മൾ ശേഖരിക്കാൻ തുടങ്ങിയിട്ട്? ഒരു 20-22 വർഷമായിട്ടുണ്ട്. പൊതുജനങ്ങളിൽ എത്താനും തുടങ്ങിയിട്ട് കുറച്ച് ഒരു 2000 ശേഷം നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു സംരംഭം തുടങ്ങിയത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. മറ്റാദ്യം വീട്ടിലായിരുന്നു. അപ്പോൾ വീട്ടിൽ തന്നെ സൗകര്യമില്ല, അതിങ്ങനെ ഒരുമിച്ച് വെച്ചിരിക്കും. ഇപ്പോൾ ഇത് ഒറ്റയ്ക്ക് വരുമ്പോൾ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും ചരിത്രം പഠിക്കുന്ന കുട്ടികളൊക്കെ വരാൻ, കാണാനും നമ്മളെ പറഞ്ഞ് പരിചയപ്പെടാനും ഒരു സൗകര്യം. എക്സിബിഷൻ സെൻറ്റർ പോലെ തന്നെ ഉള്ള സ്ഥല പരിധി വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ ഇതൊക്കെ അപൂർവങ്ങൾ അപൂർവമാണല്ലോ. അപൂർവം, അതായത് നമ്മുടെ കേരള തനിമ, നമ്മൾ കേരളീയർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. കാർഷിക ഉപകരണങ്ങൾ മാത്രമല്ല, വീട്ടുപകരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണല്ലോ. ഇതെല്ലാം കിട്ടാൻ എങ്ങനെ ലഭിക്കും? അത് നമ്മൾ ഓരോ സ്ഥലത്തു നിന്ന് നമ്മൾ താല്പര്യപ്പെട്ടതിനനുസരിച്ചിട്ട് ചിലത് മോഹവിലയ്ക്ക് മേടിച്ചിട്ടുണ്ട്, അല്ലാതെ നമ്മൾ കുറേ വ്യക്തികളൊക്കെ ചിലത് ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ തന്നു സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും പുതിയത് നമ്മുടെ പഴമക്കാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ തന്നെ ശേഖരിക്കും. ഏകദേശം എത്ര വസ്തുക്കൾ ഉണ്ടാവും ഇപ്പൊ നമ്മളെ? ഇതിലിപ്പോ ഒരു 200-300 അടുത്ത്. ഇനിയും ചിലപ്പോ ഒരുപാട് ലഭിക്കാതെ സാധനങ്ങൾ ഉണ്ടാവില്ല. ഇപ്പൊ ഒരുവിധം നമ്മളെ എത്ര വർഷം മുമ്പ് വരെ ഉപയോഗിച്ച സാധനങ്ങളുടെ ഇവിടെ? ഇതില് ഒരു കൃഷി ഉപകരണങ്ങൾ എന്ന് പറയുമ്പോൾ 40-45 വർഷം. പിന്നെ വീട്ടുപകരണങ്ങൾ ഭസ്മക്കൊട്ട എന്ന് പറയുമ്പോ ഇത് ഒറ്റത്തടിയിൽ തീർത്തതാ. ഇത് ഈ ഭസ്മക്കൊട്ടയ്ക്ക് മാത്രം 250 വർഷം മാത്രം പഴക്കമുണ്ട്. ചങ്ങലക്കെട്ട് വരെ ഇത് ഭസ്മട്ടയ്ക്ക് മാത്രമായിട്ട് ഉപയോഗിച്ചിരുന്നതാന്നുള്ള. ഇതൊക്കെ പഴയ തറവാടുകൾ. ഇപ്പോൾ ഉണ്ടോ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്? പഴയ വീടുകളിലൊക്കെ ഇതൊക്കെ ചിട്ടപ്പെടുത്തിട്ട് വെക്കുന്നുണ്ട്. 250 വർഷം മുതൽ പഴക്കമുള്ള സാധനങ്ങൾ നമ്മൾ. ഇതാണ് ഏറ്റവും പഴക്കമുള്ളത്. ഇതിനി എത്ര കാലം വേണമെങ്കിലും എന്റെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പൊ ഒരു 10-15 വർഷത്തിൽ മേലായിട്ടുണ്ട്. ഓരോന്ന് കളക്ട് ചെയ്യണം എന്റെ ഭാഗമായിട്ട്. ഇത് എന്ത് മരമാണെന്ന് അറിയോ? ഇത് പ്ലാവ്. പ്ലാവിന്റെ കാതല് വെച്ചിട്ട്. അതെ, ഇത് കൃഷി ഉപകരണങ്ങളിൽ പെട്ടതാണ്. കരി കരി കലപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പ്രിന്റിംഗ് ഭാഷയാണ് കലപ്പ. നാടൻ ഭാഷ എന്ന് പറയുമ്പോൾ കരി. നാല് തരം കരികൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ചേറ്റുകരി, പൊടിക്കരി, പറമ്പ് കരി, ഇംഗ്ലീഷ് കരി. ഈ നാല് തരം കരികളാണ്. അതായത് ഇത് ചേറ്റില് മാത്രമേ പൂട്ടാൻ പറ്റുള്ളൂ. ഓ, അതങ്ങനെ. ഇത് പൊടിക്കരി, ഇത് പൊടി വിതയ്ക്കാൻ മാത്രം. ഇത് പറമ്പ് കരി, ഇത് പറമ്പ് കട്ടി കൂടിയ സ്ഥലങ്ങളിൽ വിതയ്ക്കാൻ വേണ്ടിട്ട്. ഇത് മണ്ണും മണലും കൂടിയ സ്ഥലങ്ങളിൽ പൂട്ടാൻ പറ്റില്ല. ഇംഗ്ലീഷ് കരി എന്ന് വന്നതിന് ശേഷം ഈ കൊഴുവിന് മാറ്റം വന്നപ്പോ കാസ്റ്റേൺ വന്നു. അപ്പോഴാണ് ഇംഗ്ലീഷ് കരി എന്നുള്ളത് സ്റ്റൈൽ. പക്ഷെ അത് നുഖത്തിൽ കൂട്ടിക്കെട്ടുമ്പോ അതിന്റെ മാറ്റങ്ങൾ. പിന്നെ നുഖം, കാള ഉപയോഗിക്കാൻ നോക്കാം. അല്ല, കന്ന് പൂട്ടുമ്പോ ഉപയോഗിച്ചായിരുന്നു. അത് മുടിയൻകോല്, മുടിയൻകോല് പറഞ്ഞ് പോത്താൻ നല്ല ഉപയോഗിച്ചായിരുന്നു. അത് പ്രത്യേക അത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പരങ്ങൾ മാത്രം ഉപയോഗിച്ചില്ല. അത് കാഞ്ഞിരം, പുല്ലാണി വള്ളി, പേര, അങ്ങനെ ആ മരങ്ങളൊക്കെയാണ് ഉപയോഗിച്ചത്. ആ ചിറ്റ മുടിക്കോല് അതാണ് അതിന്റെ ഫ്ലക്സ്. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഉളച്ചിൽ വരണല്ലോ. അയാണ് അടിച്ച തൊലിപ്പുറമ മാത്രം വേദന എടുക്കാൻ പാടുള്ളൂ. അന്ന് അവര് അത്രത്തോളം ശ്രദ്ധിച്ചിട്ടാണ്. പിന്നെ വേത്ത്, വെള്ളത്തിന്റെ ജലസ്രോതസ്സുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് വേത്ത്, കാളത്തേക്ക്, ജലചക്രം ചവിട്ടിത്തേക്ക് എന്നൊക്കെ പറയല്ലോ. പിന്നെ
ഏത്തക്കൊട്ടാത്തിനകത്തേക്ക്, അതൊക്കെ എല്ലാവിധ സാധനങ്ങളും നമ്മൾ കൃഷിക്കാവശ്യമായിട്ട് വെള്ളം മനുഷ്യ കൈകൊണ്ട് നിർമ്മിച്ച മോട്ടർ എന്ന് പറയുമ്പോൾ ഒരു എണ്ണത്തിൽ ഒതുങ്ങി. അപ്പൊ നമ്മൾ പണ്ട് ചവിട്ടി തേവുന്നാണെങ്കിൽ ചവിട്ടി തേവ, കൈകൊണ്ടാണെങ്കിൽ വേത്ത് വേത്തി തേവ, പിന്നെ കാള കൊണ്ട് ഉപയോഗിച്ചിട്ട് കാളത്തേക്ക് കാളത്തേക്ക്, അതാണ് ഫോട്ടോ, അതാണ് കാളത്തേക്ക് കാളത്തേക്ക്. ഇത് നമ്മൾ കുട്ടിക്കാലത്ത് കണ്ടൊരു ഓർമ്മയില് പരപ്പിച്ചതാണ്. അതിന്റെ മുന്നോട്ട് പോകുമ്പോ മറിയും മറിയും. അപ്പൊ ഇത് അതിനുള്ളതാണ്, ഇത് കൊട്ട തുമ്പി അത് തകർത്തിനോട് ഉപയോഗിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഇത്തിരി സമ്പന്നരൊക്കെ ആകുമ്പോ ഇത് പിച്ചളായ കൊണ്ടുള്ള ചെമ്പ് കൊണ്ടുള്ളൊക്കെ കൊട്ടയായിരിക്കും. ഓരോ തരം കാളയും മുന്നോട്ടും പിന്നോട്ടും നടക്കുമ്പോഴുള്ള വെള്ളം അതിന്റെ ഐറ്റങ്ങളാണിത്. തുമ്പി കൊട്ട ഉരുളുകള് അതിന്റെ താഴത്ത് കിടന്നിട്ട് ഉള്ളതാണ് ഈ തുമ്പി ആണല്ലേ, ഇത് കിടന്നു ഉള്ളൂ, കിടന്നു ഉള്ളതാണ്. ഇപ്പൊ ഇല്ലല്ലേ, ആ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. മോട്ടർ പലതരം മോട്ടറുകൾ ഉണ്ടല്ലോ. ഇത് എന്തൊരു മോഡലേ, ഒരു ഏത്തം തിലാത്തേക്ക് എന്നൊക്കെ പറയും, തിലാത്തേക്ക്. അതിന്റെ അല്ലല്ല, ഇത് കാ വെള്ളം കിണറ്റുന്ന താഴത്തിനനുസരിച്ചിട്ട് വെള്ളം കോരുന്നുണ്ട്. ഏത്തക്കൊട്ട പറയും, ഏത്തം അതിന്റെ ഒരു മോഡൽ ഉണ്ടാക്കി. അതെ, കയറ്റുവട്ട എന്ന് പറയാം, രണ്ടാള് നിന്ന് തേവേർന്നത് അതിന്റെ. അല്ല അല്ല, പരമ്പ് കൊണ്ട് ഉണ്ടാക്കിയതും തകരം കൊണ്ട് ഉണ്ടാക്കിയതും. ഇത് പരമ്പാണ്, പരമ്പ് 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 മുള കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ തുടി, ഇത് നമ്മള് കിണറിന്ന് കപ്പി മുന്നിലുള്ള അടുക്കള കിണറിന്റെ ഒക്കെ അടുന്ന് ഉണ്ടാവും. പിന്നെ തൊപ്പിക്കുടകള്, കാൽക്കുടകള്. ഈ കാൽക്കുട ഉപയോഗിച്ചിരുന്നത് അടുത്ത കാലത്ത് സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. പ്രിയദർശൻ സാറിന്റെ ബിജുമേന നായകനായിട്ടുള്ള ശിലാലിഖിതം, ശിലാലിഖിതം നമ്മുടെ ഇവിടെ അടുത്ത പ്രദേശത്താണ് ഷൂട്ടിങ്. അതിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. പിന്നെ അത് ഒറ്റാല് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നത്, അല്ലത് കുരുത്തി, കുരുത്തി വെള്ളത്തിന് ഒഴുക്കിനനുസരിച്ചിട്ട് പിടിക്കും. അത് ചളിയിന്ന് കുത്തി പിടിക്കണത്, ഇത് വെള്ളത്തിന് ഒഴുക്കിനനുസരിച്ചിട്ട് വെച്ച് കുടുങ്ങും, കുടുങ്ങണം. അങ്ങനെ അതൊക്കെ കുരുത്തികൾ, കുണ്ടൻ അല്ലല്ല, അല്ലല്ല, സ്ത്രീകള് പാടത്തും ചാറ് നടാൻ ഉപയോഗിച്ചിരുന്നു. മഴ ഇപ്പൊ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് അല്ല, ഷീറ്റ് പരമ്പ് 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 നെല്ലണക്കാൻ ഉപയോഗിച്ചത്. പിന്നെ മീൻകൂട, പിന്നെ പലതരം വീശറികള്, പിന്നെ രാമചന്ദ്രന്റെ വീശറി, കൈതോലപ്പായകള്, പാള, ചൂരൽക്കൊട്ട, അത് വെള്ളം എടുക്കാൻ വേണ്ടിട്ട്. ഇത് പറഞ്ഞാൽ വെള്ളിട്ടി, വെള്ളിട്ടി എന്ന് പറഞ്ഞാൽ ചോറ് വിളമ്പം, വെള്ളിട്ടി വെള്ളം സ്വന്തനെ ഇങ്ങനെ ചോറ് കൊട്ടി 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 ഇത് കുടഞ്ഞു കൊട്ടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, അതാണത്. പിന്നെ അത് കുരുമ, കുരുമ വെക്കുന്ന അരിയുന്ന ഒരു പിടി മാറ്റി വെക്കുക, എന്നിട്ട് ഇല്ലാത്ത സമയത്ത് നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ ദാനധർമ്മം ചെയ്യുക. അങ്ങനെ ഒരു സമ്പ്രദായം നമുക്കുണ്ടായിരുന്നു. അതായത് ദാനധർമ്മങ്ങൾക്ക് ചെയ്യുമ്പോൾ വെക്കാൻ അരി എടുത്തെന്ന് അതിന് ഒരു പിടി ശേഖരിക്കുക, അതെല്ലാം ഇട്ട് വെക്കും. അതല്ലാത്തൊരു ഇങ്ങനെ ചിരക്ക ഉണക്കിയത് ഒന്നും, പിന്നെ പ്ലാസ്റ്റിക്കിന്റെ പാ അതന്നെ, പ്ലാസ്റ്റിക്കിന്റേതായിട്ടുള്ള പാത്രങ്ങളൊന്നും ഇല്ലല്ലോ. അതെ, അതായത് പാവങ്ങളെ സഹായിക്കാൻ എല്ലാ കാലത്ത് അത് എടുക്കാനും വേണ്ടിയിട്ടുള്ള ഉമ്മേരിക്കരിക്കൊട്ട ഒക്കെ ഈ മുള കൊണ്ട് ഓട കൊണ്ടൊക്കെ നിർമ്മിച്ചതാണ് അന്നത്തെ. അതായത് ഉപ്പേരിക്കൊട്ട, തളപ്പ്, ചോറ്റുകൊട്ട, പലതരം മുറങ്ങൾ, പലതരം മുറങ്ങള്, പിന്നെ തെരിക, ഇത് ചട്ടി, അതെ അതെ, മൺചട്ടികൾ, അതെ അതെ, നൂൽപുട്ട് സേവനാഴി, വാളുകള്, പലതരം മുറങ്ങള്, കൽച്ചട്ടി, കല്ല്, ഇത് പണ്ട് ആന്ധ്രയിൽ നിന്ന് വന്നാണ് നമ്മളിവിടെ. നമ്മുടെ അധികം ഇവിടെ ആര്യങ്കാവ് പൂരത്തിനൊക്കെ ആയിരുന്നു അധികം അതും ഉണ്ടായിരുന്നു വിപണിയിൽ. ഇത് അടപ്പല, അടച്ചുറ്റി എന്നൊക്കെ പറയും, ചോറ് വാർക്കാൻ ഉപയോഗിച്ചിരുന്നത്. പിന്നെ മുട്ടിപ്പലകള് ഇരുന്ന മുട്ടിപ്പലക ഉണ്ടാവും ഉപയോഗിച്ചിരുന്നത്. ഇത് തൊപ്പികള്, പാളത്തൊപ്പി എന്ന് പറഞ്ഞ കൃഷിയോട് ബന്ധപ്പെട്ട തൊപ്പിയാണ്. ഇവിടൊക്കെ വന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് ഇതിന്റെ മോഡല് എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ ആൾക്കാർ വരും. ഇത് സാമ്പാറ്,
വിളമ്പാൻ ഉപയോഗിച്ചിരുന്നത്. ഊട്ടുപുരകളില് സാമ്പാർ പാത്തി, സാമ്പാർ ഊട്ടുപുരകളിലൊക്കെ താഴ്ത്തിരുന്നിട്ടാണല്ലോ ഭക്ഷണം. ഞാൻ പറഞ്ഞില്ലേ വെള്ളിട്ടി എന്ന് പറഞ്ഞില്ല, വെള്ളിട്ടി കൊണ്ട് ചോറ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇതിങ്ങനെ കുറെ കൂട്ട കുടുംബങ്ങളായിട്ട് സമയത്ത് പിന്നെ വയക്കോല് തല്ലാൻ ഉപയോഗിച്ചിരുന്ന വട്ടി, പശുക്കൾക്ക് തല്ലി സോഫ്റ്റ് ആക്കിയിട്ടാണല്ലോ പൊന്നരിവാളം. കുടുംബങ്ങളിൽ നിന്ന് തറവാടുകളിൽ നിന്നൊക്കെ കിട്ടിയത് അതേമാതിരി നമ്മള് കൊണ്ടെന്ന് വെച്ചു. ഇത് മരം കൊണ്ട് പണിതാണല്ലോ, അപ്പൊ അതിന് കൊടുത്തിരിക്കുക. പണപ്പെട്ടി പണമുണ്ടോ? പേപ്പറുകളൊക്കെ നോട്ടുകൾ വെക്കാനൊക്കെയുള്ള സംഭവങ്ങള്. പണ്ടത്തെ പൈസകളൊക്കെ അവിടെ ശേഖരിച്ചിരുന്നല്ലോ. ഓട്ടമുക്കാല് ഇത് ആമാടപ്പെട്ടി എന്നൊക്കെ പറയും. ആഭരണപ്പെട്ടി, ആമാടപ്പെട്ടി എന്നൊക്കെ പറയില്ല. അങ്ങനെ നമ്മുടെ മൺചിത്രത്താവില്, പക്ഷെ അത് ഒന്നും കൂടി എന്താകുമ്പോ ഇത് പിച്ചളക്കെട്ടൊക്കെ ആയിട്ട് വരും. പിച്ചളക്കെട്ടുണ്ടോ? ഇതോ അത് ടൈം പീസ്, ടൈം പീസ് വെക്കാൻ ഉള്ളൊരു പക്ഷികളുടെ തൂക്കണാങ്കുരുവി കൂട് അല്ലേ, അതാണ്. അതങ്ങനെ വർക്കിംഗ് തന്നെയാണ്. പക്ഷെ അത് വൈൻഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വർക്ക്, ഇപ്പൊ ചെറിയ ബ്ലേഡിന് ചെറിയ ഡയഫ്രം ചെറിയ കംപ്ലൈന്റ് ആണ്. ചാവി വളർത്തു കഴിഞ്ഞാൽ അതങ്ങനെ കറങ്ങും. ഇല്ല എന്നുള്ളോ? ഇത് പഴയതാ, ഒരു തറവാട്ടിന്ന് കിട്ടിയ അത് ഡയഫ്രത്തുനിന്ന് വന്ന് ആട്ടയിലേക്ക് കോളാമ്പിയിലേക്ക് പോണില്ല. പിന്നെ പലതരം അളവ് പാത്രങ്ങൾ, ഇത് എത്ര ലിറ്ററാ? അത് 20, 10, 5 അങ്ങനെ 1 ലിറ്റർ വരെ, 200 മില്ലി വരെ നമ്മുടെ അടുത്തുണ്ട്. അരി അളക്കുന്ന, ഇടങ്ങ അതൊക്കെ അതൊക്കെ ഇട്ടിരിക്കും. അതിൻ്റെ ഒരല് ഒലക്ക, ഒലക്ക ഇത് പൂവം കൊണ്ട് പണിത്, അതാണ് ഇത്ര വെയിറ്റ്. വെയിറ്റ് പിന്നെ ധാന്യങ്ങൾ, ഒരല് ഒലയ്ക്ക, കുന്താണി, ആട്ടല്, തിരിക്കല്, തിരിക്കല്ല് ധാന്യങ്ങൾ പൊടിക്കാൻ ഉപയോഗിച്ചാൽ ആ പൊടിക്കുക. അതിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ തിരിച്ചു കൊടുത്ത് താളക്കി വരും. രണ്ട് സൈഡ് എടുക്കുന്ന രണ്ട് പൊള്ളിയാണ്. കരിങ്കല്ല് അതന്നെ തിരിച്ചു. ഇതൊക്കെയാ കുന്താണി, നെല്ല് കുത്താൻ ഉപയോഗിച്ചായിരുന്നു. നെല്ല് കുത്താൻ ഒലക്കയുടെ കാളം ചിറ്റിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഉമ പോവും, തവിട് നഷ്ടപ്പെടാതെ എടുത്തിരുന്നു. അത് കുന്താണിയിട്ട് കുത്തിയാലാണ് കുന്താണി. പിന്നെ ജലചക്രം ചവിട്ടിത്തേക്ക് പറയാം, ജലചക്രം എന്ന് പറയാം. പാടത്തുനിന്ന് ഇതേമാതിരി ഇതിപ്പോ ഈ അടുത്ത കാലത്തുള്ള സംഭവം ഇത് അധികം കുട്ടനാട് ഭാഗങ്ങളിലൊക്കെ വെള്ളം വെള്ളം കയറ്റി വിടാൻ, ഇറക്കി വിടാൻ. പിന്നെ ഉറി, ഭസ്മക്കൊട്ടകള്, റാന്തലുകള്, പണ്ടത്തെ വിളക്കുകൾ, വിളക്കുകള് കെട്ടി കോളാമ്പി, ഓട്ടുപാത്രങ്ങൾ മുറുക്കാൻ ചെല്ലാം. ഇത് പൊലിപ്പറയാണ്. പൊലിപ്പറ അത് വടിപ്പം പറ, രണ്ടും വ്യത്യാസമുണ്ട്. പൊലി ഇളക്കാനും വടിപ്പം പറയും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. അത് വടിപ്പം പറയാൻ പറഞ്ഞാൽ മുകളിൽ അതിനെ ഇത് കണ്ടില്ലേ വടിപ്പ്, ഇത് പൊലി ഇളക്കുക എന്ന് പറയും. അതാണ് അതെ. അളവ് പാത്രങ്ങള്, ഊരി, അങ്ങനെയുള്ള സംഭവങ്ങള്. ഓണമില്ല പാട്ട്, പാട്ടല്ല നമ്മള് ഒരു ഇൻസ്ട്രുമെന്റ് ചെണ്ടവാദി മാതിരി തന്നെ മാറോട് ചേർത്ത് കൊട്ടിപ്പിടിക്കുക. ഇത് പിന്നെ രാമായണം, രാമായണ തട്ട്, എഴുത്താണി, എഴുത്താണി ഓലയിൽ എഴുതിയതും. അതെ അതെ, എഴുത്താണി എന്ന് പറഞ്ഞ സാധനം ഇരുമ്പിന്റെ അടുത്താണല്ലോ. മാടമ്പി വിളക്ക്, മാടമ്പി വിളക്ക് അമ്പലങ്ങളിലെ ഉത്സവങ്ങളിലൊക്കെ പുറത്തോട്ട് വയ്ക്കുമ്പോ അത്. പിന്നെ പലതരം ക്ലാസ്സുകള്, അത് ആവണപ്പലക, അമ്പലങ്ങളിലൊക്കെ പൂജയ്ക്ക് ഇരിക്കുന്ന ആവണപ്പലകളിൽ. അത് ഇത് പഴയൊരു കടാരന്നൊക്കെ പറയില്ലേ കത്തി, അതുണ്ട്. അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ഇന്നിപ്പോ വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ.
ഒരു തുടം എണ്ണ. ഇതാണ് പണ്ട് ഒരു തുടം. പിന്നെ ഈ വെള്ളിക്കോലിന്റെ ഒപ്പം ഉണ്ടായിരുന്ന സാധനം, വെള്ളിക്കോൽ ഇത്രാസ് അളവ് പാത്രത്തിനായിട്ടൊക്കെ പിന്നെ ഈ തൂക്കാൻ ഉപയോഗിച്ചിരുന്നതല്ലേ. ഇത് വെച്ചിട്ട് വെള്ളിക്കോൽ അളവുകളാണ്, ഓരോ അളവുകളാണ് ചേരുമ്പോ ഇതിലാണ് പെട്ടിത്തിലാസിന്റെ സ്ലൈഡ് നീക്കണു, ഇതിന് ചരടിങ്ങനെ നീക്കിയിട്ട് ഇത് പാക്ക് വെട്ടി കടകോല് തൈര് കടയാൻ ഉപയോഗിച്ചാണ്. പിന്നെ മരത്തവികള്, ചിരട്ട കയ്യിലുകള്, ഇത് കട്ടമുട്ടി കട്ട പൊട്ടിക്കാൻ ഉപയോഗിച്ചായിരുന്നു. നമ്മുടെ ഈ തുടപ്പിന്റെ പിടി, ടൈമിംഗ് ബെൽറ്റിന്റെ, പിന്നെ പ്ലൈവുഡിന്റെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് കാളയുണ്ട്. അങ്ങനെ വെറുതെ ഒരു കുട്ടിക്കാലത്ത് കണ്ടൊരു ഓർമ്മ. ഇന്നിപ്പോ ഈ പ്രദേശത്തൊക്കെ ആദ്യം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പൊ കണ്ടപ്പോ ഞാൻ എന്റെ ഒരു വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പൊ എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞു കണ്ടു നോക്കിയല്ല. ബ്രേക്കാണ്, ബ്രേക്കാണത്. അതാണ് ഫ്രണ്ടിൽ കരുതി കഴിഞ്ഞാൽ രണ്ടും ഒരേ സൈഡിൽ, രണ്ട് സൈഡിലും പിടുത്തം വരുന്നത് സേവനാഴി. പിന്നെ കയറുകൾ, കാട്ടിന്ന് കിട്ടുന്ന വള്ളികളാണ് ഇത്. പാന്തകം എന്ന് പറയും. പാന്തകം എന്ന് പറഞ്ഞാൽ കാൽ ഓലപ്പരകൾ മേയാൻ വേണ്ടിട്ട് കരിമ്പനയുടെ പട്ട തണ്ടെന്ന് ചീന്തിയെടുക്കുന്നതാണ് പാന്തകം. അതായത് അതാണ്, അതാണ് ബലാണ്, അതാണ് ഓലപ്പരകൾ മേയാൻ വേണ്ടിട്ട് ഉപയോഗിച്ചിരുന്നത്. ഉപയോഗിക്കുന്നത് പിന്നെ ഇതിന്റെ കളർ കളറൊക്കെ ആയിട്ടുള്ള, അതെ അതെ അതെ, പല ടൈപ്പ് വീട്ടിൽ തന്നെ ആളുകൾ പണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി വെക്കും. അതെ അതെ, നിലന്തല്ലി കളം വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിച്ചില്ല. കാല് ഒരെണ്ണ, ഒരു പൈസ, രണ്ട് പൈസ എന്നുള്ള കുറച്ച് പൈസകൾ മാത്രം ഒന്ന് ശേഖരിച്ചിട്ട്. ഇത് പിന്നെ മണ്ണുകളുടെ കളക്ഷൻ, നമ്മുടെ പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ണുകൾ, കരിമണ്ണ്, കളിമണ്ണ്, മലയോര മണ്ണ്, നെൽവയലുണ്ടായിരുന്നില്ലേ, ചിരട്ടിട്ട് കത്തിച്ചാണ് ഉപ്പുമരിക, ഉപ്പിട്ടേക്ക. പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങളല്ല പണ്ട് ഉപയോഗിച്ചിരുന്നത്, മരങ്ങളുടെ മരങ്ങൾ, അത് പ്ലാവിന്റെ തടി കൊണ്ട് വെച്ചിരുന്നത്. ഇത് പിന്നെ ചമ്മന്തി ഉണ്ട്, ചുട്ടമുളകും പുളിയും ഉപ്പിട്ടിട്ട് ചരടുകയെന്ന് പറയാം. അതായത് അരക്കാന്നല്ലോ, ചരട്ടുക. അതിപ്പോ എന്തായാലും ശരി, കോരികളാണ് എന്തെങ്കിലും ഇട്ടരച്ച് കഴിഞ്ഞിട്ട് സ്വാദാണ്. ചുട്ടമുളകും പുളി ഉപ്പ് ഇടുമ്പോ ഒരു പ്രത്യേക സ്വാദാണല്ലോ. ഇത് കോരികകള്, ഇതൊക്കെ കോരികള്. മെതിയടി ഇത് കുമിഴാണ്, ലൈറ്റ് വെയിറ്റ് ആണല്ലോ. ഇതങ്ങനെ ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ. ആ മെതിയടി ഈ ഊന്നുവടിയും കൂടി, ഉണ്ണിയപ്പത്തിന്റെ, അതായത് ഇതുകൊണ്ട് പണിതാ കളിമണ്ണ കൊണ്ട് പണിതാ, കളിമണ്ണാണ്. ഇത് കള്ളും പാത്രമായിട്ട് ഉപയോഗിച്ചിരുന്നു, ചിരക്ക. ഇതൊക്കെ വെച്ചതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് യന്ത്രവൽക്കരണം ഇല്ലാത്ത കാലഘട്ടത്തിൽ ആരെങ്കിലും ഒരു ജനത, അപ്പൊ എന്ത് നമ്മൾ കിട്ടുന്നത് അത് പാത്രമായിട്ട്, ഇത് ചിരക്കായിട്ടാണ് ചിരക്കണ്ടേ കറി. ഇതല്ലേ, ഇത് ഞാൻ പുക പൊള്ളിച്ചതാണ്, പുകവെള്ളിക്കടരാതിരിക്കാൻ വേണ്ടിട്ട്. ഇവിടെ അത് കള്ള് ഇറക്ക ചെത്തി ഇറക്കാൻ വേണ്ടിട്ട്. അത് ചിരക്ക, അതുകൊണ്ട് അതാണല്ലേ ഏറ്റവും വലുത്. അത് ഇതെങ്ങനെ വട്ടച്ചിരക്ക. ഇത് പിന്നെ അത് ചേറ്റ് കത്തി വെക്കാൻ വേണ്ടിട്ട് കത്തി, ആ തട്ടാൻ. ഇത് മാൻ്റെ അല്ല എന്നൊക്കെ പറയണത്, കത്തികൾ വെക്കാൻ വേണ്ടി. അതിലൊരു ആർട്ട് വർക്കും കൂടി ഉണ്ട്, കണ്ണ്, മൂക്ക്, ചക്രം. കത്തി വെക്കാൻ ആവശ്യമുള്ളൂ, പക്ഷെ എന്നാലും അതിനോട് ഒരു ഭംഗിയാക്കുക എന്നുള്ളതാണ്. സെറ്റുകള് പാനസോണിക് ഏതാണത്, തോന്നുന്നു പാനസോണിക് ഇതാണ്. ഇന്നത്തെ ഇന്നിപ്പോ സൂട്ട് കേസ് ആയി, പലതരം ബാഗുകളായി. പക്ഷെ ഒരു കാലത്ത് അല്ലേ, ട്രങ്ക് യാത്ര, ട്രങ്ക് വെട്ടിയായിട്ടാണ് ഉപയോഗിച്ചത്. റെയിൽവേ മിലിറ്ററിക്കാർ അധികം ഉപയോഗിച്ചിരുന്നതാണ് ട്രങ്ക്. ട്രങ്ക് വെട്ടിന്ന് തന്നെ അതിന് പേര് പറയാം. പിന്നെ നമ്മള് നന്നങ്ങാടിക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഇതാണ് നന്നങ്ങാടി. പിന്നെ നെല്ല് സൂക്ഷിക്കാൻ മംഗലി പിടാവ് എന്നൊക്കെ അറിയപ്പെടും, സൂക്ഷിച്ചു വെക്കുക. അത് എത്രയോ കൂടുമ്പോ പത്തായത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് പിന്നെ മംഗലികളിലെ സൂക്ഷിച്ചു വെക്കുക, വിത്താവശ്യത്തിനൊക്കെ. ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. നമ്മൾ ഇന്ന് വരെ കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള ചരിത്രത്തില് മങ്ങി പോകുന്ന സാധനങ്ങളാണ്, മൺമറഞ്ഞു പോകുന്ന സാധനങ്ങളാണ് വിജയേട്ടൻ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. വിജയേട്ടൻ എന്താ പറയാനുള്ളത്? നമ്മൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇത് പരിചയപ്പെടുത്താനും അവരെ മനസ്സിലാക്കാനും
പഴമക്കാരത് വന്ന് ഓർക്കാനുമാണ് നമ്മുടെ ഉദ്ദേശം വെച്ചിരിക്കുന്നത്. സ്ഥലം ചെറുതുരുത്തി ഹൈസ്കൂളിൻ്റെ പിൻഭാഗം, കോഴുമാമ്പറമ്പ് പരിസരത്താണ് നമ്മുടെ ശരിയായ സ്ഥലം. ഇതെന്താ? അത് തൂക്കം കട്ടി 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 എന്നൊക്കെ പറയില്ലേ, അന്ന് എത്ര കിലോമീറ്റർ അല്ലല്ലോ, എത്ര ഇതെന്ന് പറഞ്ഞാൽ എത്ര വെയിറ്റ് ഇല്ല. അപ്പൊ നമ്മുടെ വെള്ളിക്കോലിലടക്കം നമ്മള് ഇത് പറയില്ലല്ലോ, എത്ര അളവാണ്. ഗ്രാമം ഈ വഴി പോകുന്നവരാണെങ്കിലും പഠിക്കാനും കാണാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വരാം. വിജയേട്ടൻ എല്ലാം പറഞ്ഞ് തരും. വിജയേട്ടൻ നമ്പർ ആ ബോർഡിൽ തന്നെ ഉണ്ട്, വിളിച്ചാലും മതി. ഓക്കെ, അപ്പൊ ഇനി വീണ്ടും കുറെ കാഴ്ചകളായിട്ട് വരാം.